ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസ് എളുപ്പത്തിൽ എങ്ങനെ വീട്ടിലുണ്ടാക്കാൻ നോക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കുബൂസ് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കുബൂസ് ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാനിവിടെ 3/4 ഗ്ലാസ് ചെറിയ ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ ചൂട് ഒരിക്കലും കൂടിപ്പോകരുത്. അതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കാം. ഞാനെടുത്തത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ അളവിൽ ചേർക്കണം. അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് 10 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഈസ്റ്റ് നന്നായിട്ട് പൊങ്ങി വരും. ഇനി ഞാൻ മറ്റൊരു ബൗളിലേക്ക് 3 ഗ്ലാസ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പത്ത് മിനിറ്റ് ആകുമ്പോൾ നമ്മുടെ ഈസ്റ്റ് നന്നായിട്ട് പൊങ്ങി വരും. ഇനി ഈ ഈസ്റ്റ് ചേർത്ത വെള്ളം ഒഴിച്ചിട്ട് മാവ് കുഴച്ചെടുക്കാം. ആദ്യം ഈസ്റ്റ് ഇട്ട വെള്ളം ഒഴിക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച്, നമ്മൾ സാധാരണ വെള്ളം മതി, ചൂടുവെള്ളം ഒന്നും വേണ്ട, പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. മാവ് ഇപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ മാവിനെ ഒരു കട്ടിംഗ് ബോർഡിലേക്ക് വെച്ചിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ വെച്ചാലും മതി. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ മാവ് വലിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് ഈ മാവ് നല്ലപോലെ കുഴച്ചെടുക്കണം. കുറഞ്ഞത് ഒരു 8 മിനിറ്റെങ്കിലും കുഴയ്ക്കണം. എന്നാലേ കുബൂസ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. കൗണ്ടർ ടോപ്പിലിട്ട് കുഴയ്ക്കുമ്പോൾ മാവ് ഒട്ടിപ്പിടിക്കുവാണെങ്കിൽ കുറച്ച് മാവ് കൗണ്ടർ ടോപ്പിൽ ഇട്ട ശേഷം കുഴച്ചെടുത്താൽ മതി. നന്നായിട്ട് കുഴച്ചെടുത്താൽ പിന്നെ ഇത് കയ്യിൽ ഒട്ടുകയൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് ഇതിപ്പോൾ ഞാൻ 10 മിനിറ്റ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മാവ് കുഴച്ച അതേ ബൗളിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. എന്നിട്ട് പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇതിലേക്ക് മാവ് വയ്ക്കാം. മാവിൻ്റെ മുകൾ ഭാഗത്തും എണ്ണ നന്നായിട്ടൊന്ന് തടവി കൊടുക്കാം. മാവ് ഡ്രൈ ആയി പോകാതിരിക്കാനാണ് ഇതുപോലെ ഓയിൽ പുരട്ടുന്നത്. അതിനുശേഷം നനഞ്ഞ ഒരു ടവൽ കൊണ്ട് മൂടി വയ്ക്കാം. നല്ല വൃത്തിയുള്ള ഒരു ടവൽ നനച്ച ശേഷം മൂടി വയ്ക്കാം. എന്നിട്ട് അടച്ച് 1.5-2 മണിക്കൂർ ഇതൊന്നും പൊങ്ങാനായിട്ട് വയ്ക്കാം. നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ 1.5 മണിക്കൂർ ആകുമ്പോൾ തന്നെ മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടും. ഇതിപ്പോൾ 2 മണിക്കൂറായിട്ടുണ്ട്. മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോകാനായിട്ട് ഒരു 2-3 മിനിറ്റ് ഈ പാത്രത്തിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി അത് ചെറിയ ബോൾസായിട്ട് മാറ്റണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന പോലെ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം ബോൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നനഞ്ഞ ടവൽ വെച്ച് ഒന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഇനി ഇത് പരത്തി നമുക്ക് കുബൂസ് ചുട്ടെടുക്കാം. ഞാൻ ചപ്പാത്തി പലകയിൽ കുറച്ച് മാവൊന്ന് ഇട്ടിട്ടുണ്ട്. മൈദമാവ് തന്നെയാണ് ഇട്ടത്. അതിൽ നിന്നും ഓരോ ബോൾസായിട്ട് എടുത്ത് ബാക്കി ബോൾസ് ഇതുപോലെ ടവൽ വെച്ച് തന്നെ മൂടി വയ്ക്കണം, അല്ലെങ്കിൽ അത് ഡ്രൈ ആയി പോകും. ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കൈ വെച്ച് ഇതുപോലെ ഒന്ന് അമർത്തിയ ശേഷം പരത്തിയെടുക്കാം. ചപ്പാത്തിയേക്കാളും കുറച്ചുകൂടെ കട്ടിയായിട്ട് പരത്തിയെടുക്കണം. 2 ചപ്പാത്തിക്കുള്ള കനത്തിൽ പരത്തിയെടുക്കണം. ഇതിപ്പോൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിൽ വേണം മാവ് പരത്തിയെടുക്കാൻ. ഇനി ഒരു പാത്രത്തിലേക്ക് ഞാനിത് മാറ്റുവാണ്. ഇതുപോലെ 2-3 എണ്ണം പരത്തി വെച്ച ശേഷം കുബൂസ് ചുട്ടെടുക്കാം.
ഇനി പരത്തിയ ഉടനെ ചുട്ടെടുക്കുകയാണെങ്കിൽ ഒരാളും കൂടെ സഹായത്തിനുണ്ടെങ്കിൽ അപ്പോഴപ്പോഴും തന്നെ ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇത് 2-3 എണ്ണം പരത്തി വെച്ച ശേഷം ചുട്ടിട്ട് ബാക്കിയുള്ളത് പരത്തി ചുട്ടെടുക്കുകയാണ് ചെയ്തത്. നല്ല ചൂടായ കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ദോശക്കല്ലായതുകൊണ്ട് നല്ല ചൂടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്. ആദ്യം ഒന്ന് ഇട്ട ശേഷം ഒരു 10 സെക്കൻഡ് ആകുമ്പോൾ തന്നെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്ന് ഒന്ന് കളർ മാറി വരും. അപ്പോഴേക്കും തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒരു 10 സെക്കൻഡ് ആകുമ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചട്ടുകം വെച്ച് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പതുക്കെ ഒന്ന് പ്രസ് ചെയ്യണം. ഒരുപാട് ബലം കൊടുത്ത് പ്രസ് ചെയ്തത് ഇത് പൊട്ടിപ്പോകും. നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ബോളായിട്ട് പൊങ്ങി വരും. മെല്ലെ മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കുബൂസ് എല്ലാം ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരണം, എന്നാലേ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതെടുത്ത് മാറ്റാം. അടുത്തതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. നന്നായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ പ്രസ് ചെയ്യുമ്പോൾ നല്ല പോലെ ഒന്ന് പൊങ്ങി വരും. ഓരോ കുബൂസും 2 പ്രാവശ്യം ഓരോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട ശേഷം ഇതുപോലെ പ്രസ് ചെയ്തെടുത്താൽ മതി. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമ്മൾ കടയിൽ നിന്നൊന്നും ഇനി കുബൂസ് വാങ്ങുകയേ വേണ്ട. എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള കുബൂസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.